നമസ്കാരം. ശുക്രൻ മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയം വ്യാഴവുമായി ശുക്രഗ്രഹത്തിന്റെ സഖ്യം ഉണ്ടാകുന്നതാണ്. ഈ സഖ്യം മെയ് അവസാനം വരെ നിലനിൽക്കുന്നതാകുന്നു. ഇത്തരം സാഹചര്യത്താൽ സ്വാഭാവികമായും ചില നക്ഷത്രക്കാരുടെ ഭാഗ്യാനുഭവങ്ങൾ പൂർണ്ണമായും മാറുന്നതാകുന്നു. ശുക്രന്റെ രാശിമാറ്റത്താൽ ഏറ്റവും കൂടുതൽ വ്യത്യാസങ്ങൾ വന്നു ചേരുന്നത് ജീവിത മേഖലയിലാകുന്നു. പ്രശസ്തി, ആഡംബരം എന്നിവ ലഭിക്കുവാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ വിവാഹ ജീവിതത്തിലും ഇത് ബാധിക്കുന്നതാണ്. കലയുമായി ബന്ധപ്പെട്ടും പ്രശസ്തി, ബന്ധങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടും ശുക്രൻ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതാകുന്നു. ശുക്രൻ ജാതകത്തിൽ അനുകൂലമായി വരുമ്പോൾ വിവാഹ സാധ്യത കൂടുതലാണ്. കൂടാതെ ശുക്ര സംക്രമണത്താൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നു എങ്കിൽ സമൂഹത്തിൽ പദവിയും പ്രശസ്തിയും നേടുവാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ ശുക്രഗ്രഹം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ആളുകളുമായി പുലർത്തുന്ന ബന്ധങ്ങളും ഉത്തരവാദിത്തങ്ങളിലും വ്യത്യാസങ്ങളും വന്ന് ചേരുന്നതാകുന്നു. ഇനി ശുക്ര സംക്രമണത്താൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മേടം രാശി. മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് അശ്വതി, ഭരണി, കാർത്തിക, ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രക്കാർ. വ്യാഴത്തിൻ്റെയും ശുക്രന്റെയും സംയോഗം മേടം രാശിക്കാർക്ക് അനുകൂലമായി വന്ന് ഭവിച്ചിരിക്കുകയാണ്. ഇതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ വന്ന് ചേർന്നിരിക്കുകയാണ്. ഈ ഗുണാനുഭവങ്ങളാൽ ജീവിതത്തിൽ പല ദുരിതങ്ങളും ഇവരിൽ നിന്നും ഒഴിഞ്ഞ് പോകുന്നതുമാണ്. ഈ സമയത്ത് ഇവരുടെ ദാമ്പത്യ ജീവിതം മാധുര്യവും പരസ്പര ബഹുമാനവും വർദ്ധിക്കുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും കലഹങ്ങളും ഒഴിവായി ദാമ്പത്യ ജീവിതം സുഖകരമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഇവർക്ക് സാധിക്കുന്നതാകുന്നു. കൂടാതെ സാമ്പത്തിക കാര്യങ്ങളിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന സമയമാണ് ഇത്. അതിനാൽ തന്നെ അപ്രതീക്ഷിത ധനഭാഗ്യം ഇവർക്ക് വന്ന് ചേരുന്നതാകുന്നു. കൂടാതെ ജീവിതത്തിൽ പല ഉയർച്ചകളും ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ വന്ന് ചേരുന്നതാകുന്നു. പുതിയ സംരംഭം തുടങ്ങുവാൻ ഇരിക്കുന്നവർക്ക് അനുകൂലമായ സമയം തന്നെയാണ് വന്ന് ചേർന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ സമയം ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിലൂടെ പല ഗുണാനുഭവങ്ങളും ജീവിതത്തിൽ വന്ന് ചേരുന്നതാകുന്നു. പ്രത്യേകിച്ചും പണവുമായുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതായി വരും എങ്കിലും സാമ്പത്തിക ഉയർച്ച ഇവർക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും മറ്റുള്ളവരിൽ നിന്നും, അതായത് വളരെ വേണ്ടപ്പെട്ട വ്യക്തികളിൽ നിന്നും ചതി ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനാൽ തന്നെ ചതി പ്രതീക്ഷിച്ച് മുൻപോട്ട് പോവുക. എന്നിരുന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടാതെ മുൻപോട്ട് പോവുക എന്നതാണ് ഇവർ പ്രഥമമായി ചെയ്യേണ്ട കാര്യം. കാരണം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പല ദോഷങ്ങളും ഇവർക്ക് ഭാവിയിൽ വന്ന് ചേരുന്നതാകുന്നു. പലരുടെയും ശത്രുത ഇവർക്ക് ഇതിലൂടെ സമ്പാദിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുവാൻ ഇവർ ശ്രമിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. വളരെ കാലമായി ഒരാൾക്ക് നൽകിയ പണം അത് തിരികെ കിട്ടില്ല എന്ന് ഉറപ്പിച്ച പണം ആയിരിക്കാം. എന്നിരുന്നാലും ഈ സമയത്തിൽ ആ പണം തിരികെ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ നൽകിയ പണം തിരികെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. വീട്, വാഹനം, വസ്തു എന്നിവ വാങ്ങുവാൻ അനുയോജ്യമായ സമയം തന്നെയാണ് ഈ വന്നു ചേർന്നിരിക്കുന്നത്. ഇതിനായി പരിശ്രമിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഇവർക്ക് ഇത് വാങ്ങുവാൻ സാധിക്കുന്നതാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ഇവർ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ മികച്ച വിജയങ്ങൾ നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ശത്രുക്കൾ ശക്തി പ്രാപിക്കുന്ന ഒരു സമയമാണ് ഇത്. അതിനാൽ തന്നെ ശത്രുക്കളിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ് ഉത്തമം. കൂടുതൽ പ്രശ്നങ്ങൾ ഇവരുമായി സൃഷ്ടിക്കാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ സംസാര കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. കാരണം ഇനിയും ശത്രുക്കൾ ഇവരുടെ ജീവിതത്തിൽ വന്ന് ചേരുവാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ ശ്രമിക്കുക.
കർക്കിടകക്കൂറ്, പുണർദം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. രണ്ട് ശുഭഗ്രഹങ്ങളുടെ കൂടിച്ചേരൽ കർക്കിടകം രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ നൽകുന്നതാകുന്നു. ഇതിനാൽ തന്നെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. വിദേശത്ത് താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഫലം വന്ന് ചേരുന്നതാകുന്നു. കൂടാതെ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അനുകൂല സമയം തന്നെയാണ് ഇത്. അതിനാൽ തന്നെ വിദേശത്ത് പോയി പഠിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാകുന്നു. കൂടാതെ സാമ്പത്തിക മേഖലയിൽ കൂടുതൽ അച്ചടക്കം ഇവർ പുലർത്തേണ്ടി വരുന്നതാകുന്നു. എന്നിരുന്നാലും ഈ കാലയളവിൽ വളരെയധികം സമ്പത്ത് ഇവർക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. അതിന് പല വഴികളും ഇവരുടെ മുൻപിൽ തെളിയുന്നതാണ്. ഇത് ശുക്രന്റെ അനുഗ്രഹത്താൽ വന്ന് ചേരുന്നതാകുന്നു. സ്വന്തമായി ബിസിനസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സമയം തന്നെയാണ് ഇത്. കാരണം ഇവർ തുടങ്ങുന്ന ബിസിനസ് വിജയിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. കാരണം ശുക്രന്റെ അനുഗ്രഹത്താൽ ഇവർക്ക് ഈ സമയം ജീവിതത്തിൽ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും അനുകൂലമായ സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. പല നഷ്ടങ്ങളും ഒഴിവായി പോകുവാനും ലാഭം വർദ്ധിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഇവർക്ക് ഈ സമയം വളരെ അനുകൂലമാകുന്നു. ഈയൊരു സമയത്ത് പുതിയ വാഹനം, വീട്, വസ്തു എന്നിവ വാങ്ങുവാനുള്ള സാധ്യതയും ഇവർക്ക് വളരെ കൂടുതലാകുന്നു. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പുതിയ വീട് വാങ്ങാനുള്ള അല്ലെങ്കിൽ വാഹനം വാങ്ങാനുള്ള ചർച്ചയെങ്കിലും ഇവർ നടത്തുന്നതാകുന്നു. അതിനാൽ തന്നെ ഈ സമയത്ത് ഈ കാര്യങ്ങൾ വാങ്ങുവാൻ ഏറ്റവും ശുഭകരമായ സമയം തന്നെയാണ് ഇത്. കൂടാതെ വീട് പുതുതായി മോടി പിടിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സമയം തന്നെയാകുന്നു. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തിയാൽ ഇരട്ടിഫലം ജീവിതത്തിൽ വന്ന് ചേരുന്നതാകുന്നു. കുടുംബജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്നിരുന്നാലും ഇവ രമ്യതയിൽ പരിഹരിച്ച് മുൻപോട്ട് പോവുക. കൂടാതെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട സമയവും കൂടിയാണ് വന്ന് ചേർന്നിരിക്കുന്നത്. കർമ്മമേഖലയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ വളരെ കാലമായി മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ വീണ്ടും ആരംഭിക്കുവാനുള്ള ഒരു അവസരം ഇവർക്ക് വന്ന് ചേരുന്നതാകുന്നു. ഇങ്ങനെ ഒരു അവസരം വന്നു ചേർന്നാൽ അതുമായി മുൻപോട്ട് പോകുന്നത് ശുഭകരം തന്നെയാകുന്നു. മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ് പുരുരുട്ടാതി, അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർ. ഈ രാശിക്കാർക്കും ശുക്രന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു കാര്യമാണ് വന്ന് ചേർന്നിരിക്കുന്നത്. കൂടാതെ ഇവർ വളരെ കാലമായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഇതിവർ വളരെ ആഗ്രഹിച്ച കാര്യങ്ങളാകാം. പലവിധ തടസ്സങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയ ഈ കാര്യങ്ങൾ ശുക്രന്റെ അനുഗ്രഹത്താൽ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നത് തന്നെയാകുന്നു. മീനം രാശിയിലാണ് മിത്രഗ്രഹങ്ങളായ ശുക്രനും ഗുരുവും കൂടിച്ചേരുവാൻ പോകുന്നത്. അതിനാലാണ് ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ മീനം രാശിക്കാരുടെ ഭാഗ്യം വർദ്ധിക്കുവാൻ പോകുന്നത്. ബിസിനസ്സിൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ് ഇത്. പ്രതീക്ഷിക്കാതെ പല നേട്ടങ്ങളും ലാഭങ്ങളും ഇവർക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. പല അവസരങ്ങളും ഇവരെ ഇങ്ങോട്ട് തേടി എത്തുന്നതുമാണ്. ഇതിവരുടെ ഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം ജോലിയുള്ളവർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യത വളരെ കൂടുതലാകുന്നു. അതിനാൽ തന്നെ സാമ്പത്തിക ഉയർച്ചയും ഇവർക്ക് നേടുവാൻ സാധിക്കുന്നതാകുന്നു. ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. വളരെ കാലമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന പല രോഗങ്ങളിൽ നിന്നും ഈ സമയത്ത് ഒരു മുക്തി ലഭിക്കുവാൻ സാധ്യത കൂടുതലാണ്. 12 വർഷങ്ങൾക്ക് ശേഷമാണ് മീനം രാശിയിൽ വ്യാഴസംക്രമം നടക്കാൻ പോകുന്നത്. അതിനാൽ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ജീവിതത്തിൽ ഐശ്വര്യം കാണുകയും ഭാഗ്യം പൂർണ്ണമായും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതാകുന്നു. കരിയറിൽ പുതിയ ഉയരങ്ങൾ കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാകുന്നു.
അതിനാൽ തന്നെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഉയർച്ച നേടുവാൻ ഇവർക്ക് ഈ അവസരത്തിൽ സാധിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ഇവർ ഈ വഴിയിലൂടെ മുൻപോട്ട് പോവുക. തീർച്ചയായും സാമ്പത്തിക നേട്ടങ്ങൾ ജീവിതത്തിൽ വന്ന് ചേരുക തന്നെ ചെയ്യുന്നതാകുന്നു. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്കും പഠിക്കുന്ന കുട്ടികൾക്കും പുതുതായി ബിസിനസ് ആരംഭിക്കുവാൻ ഇരിക്കുന്നവർക്കും അനുകൂലമായ സമയം തന്നെയാണ് വന്ന് ചേർന്നിരിക്കുന്നത്. ഇവർ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും എന്നത് ഈ സമയത്ത് ഇവർക്ക് വന്നു ചേരുന്ന ഭാഗ്യമാകുന്നു.